ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കൂർക്ക മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. തൊലി കളഞ്ഞ് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത കൂർക്ക നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും എരിവിന് ആവശ്യമായുള്ള മുളക്, ഞാനിവിടെ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ മതിയാകും. പാൻ ചൂടായതിന് ശേഷം നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അല്പം ചെറിയ ഉള്ളിയും വറ്റൽമുളകും ചേർത്ത് നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒരു റെഡ് കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേവിച്ച് വെച്ച് കൂർക്ക ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം നന്നായി വറ്റിച്ചെടുക്കണം. ഇതുപോലെ നമുക്ക് നന്നായി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇതിലോട്ട് നമുക്ക് അല്പം കുരുമുളക് ചേർത്ത് കൊടുക്കാം. ചൂടുള്ള ചോറിനോടുകൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കൂർക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.